വൃക്ഷം എന്ന വിഷയത്തിൽ പി രാമചന്ദ്രൻ എന്ന കവിയുടെ വനഹൃദയം എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. വന്യമാം ജൈവവ്യൂഹം വളയും തടാകത്തിൽ ധന്യരാം സഞ്ചാരികൾ നാം ഇരിക്കുന്നു ബോട്ടിൽ. നമ്മളെയൊക്കെ തേറ്റി വാത്സല്യപൂർവം ഏതൊരമ്മ കാണിക്കുന്നു തന്നുള്ളിലെ സൗന്ദര്യങ്ങൾ. ആയവൾ തന്നാഹ്ലാദം പച്ചയിൽ മാൻവേഗമായി, തീരത്തു ദുഃഖങ്ങളോ നീർക്കോരിത്തുമ്പിക്കയ്യാൽ. പച്ചില ചാർത്തും നീലമേലാപ്പും തടാകവും അദ്ഭുതം കൂറും നിന്റെ കൺകളിൽ തെളിയവേ. ആയിരം ചിറകുകൾ വീശി നാം ഉയരുന്നു, ആയിരം ചിറകുകൾ വീശി നാം ഉയരുന്നു, വാൽത്തുഴഞ്ഞാഴത്തിലേക്കൂളിയിട്ടിറങ്ങുന്നു. പീലികൾ വിരിച്ചു നിന്നാടുന്നു, ഭണം നീർത്തി മേനികൾ കൂട്ടിപ്പിണച്ചായുന്നു മരച്ചോട്ടിൽ. അങ്ങനെ അമാനുഷ ജന്മങ്ങൾ പകർന്നു നാം വന്യമാലഹരിയിൽ നഗ്നചിത്തരായി നിൽക്കേ. അങ്ങൊരു കരിങ്കുരങ്ങാ മരക്കൊമ്പിൽ നോക്കൂ എന്തൊരു വികൃതിയാണെന്നോതി നീയൻ കാതിൽ. നെറ്റിയിൽ കൈ ചേർത്തവൻ നമ്മളെ നോക്കി, പിന്നെ പെട്ടെന്നു തുഞ്ചത്തേറി കൊമ്പുകൾ കുലുക്കയായി. പൊങ്ങുന്നു ജലോപരിബുദ്ബുദം ആഴങ്ങളിൽ, തെന്നി നീങ്ങുന്നു ഭയം ഓളങ്ങളുയരുന്നു. എന്തിതു ചെരിയുന്നോ ജലമധ്യത്തിൽ നമ്മൾ സഞ്ചരിക്കുമീ നൗകയ്ക്കെന്തൊരു രൂപാന്തരം. മുൻഭാഗം പിളർന്നതോ ഘോരഗർജനം, 100 ദംഷ്ട്രകളെഴുന്ന വായി തുറന്നു ജലജീവി. മുതലപ്പുറത്താണീ യാത്രയെന്നറിഞ്ഞു നാം, ഹൃദയം മരക്കൊമ്പിൽ തൂക്കുവാൻ മറന്നല്ലോ. മുതലപ്പുറത്താണീ യാത്രയെന്നറിഞ്ഞു നാം, ഹൃദയം മരക്കൊമ്പിൽ തൂക്കുവാൻ മറന്നല്ലോ.